ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. ബിസിനസ് സ്റ്റഡീസിലെ ഫസ്റ്റ് ചാപ്റ്ററായ നാച്ചർ ആൻഡ് സിഗ്നിഫിക്കൻസ് ഓഫ് മാനേജ്മെൻ്റ് ആണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. മാനേജ്മെൻറ്റ് ഈസ് ദ ആർട്ട് ഓഫ് ഗെറ്റിംഗ് തിങ്സ് ഡൺ ത്രൂ അതേഴ്സ്. മറ്റുള്ളവരിലൂടെ കാര്യം നേടിയെടുക്കുക എന്ന കലയാണ് മാനേജ്മെൻറ്റ്. ഒരു വ്യക്തിക്ക് നേടാൻ കഴിയുന്നതിൽ കൂടുതൽ ഒരു ഗ്രൂപ്പിന് നേടാൻ സാധിക്കും. ഒരു ഒബ്ജക്റ്റീവിനെ മുൻനിർത്തി ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെ ഫലപ്രദമായും കാര്യക്ഷമമായും കൈകാര്യം ചെയ്യണം. ഗ്രൂപ്പിലെ മെമ്പേഴ്സ് അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ അവർക്ക് ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ പ്രവർത്തനത്തെ എല്ലാം കൺട്രോൾ ചെയ്യാൻ ഒരാൾ വേണം. അയാളെയാണ് മാനേജർ എന്ന് വിളിക്കുന്നത്. മാനേജ്മെൻറ്റ് എന്തു ചെയ്യുന്നു എന്നതിൽ നിന്ന് മാനേജ്മെൻറ്റിൻ്റെ മീനിങ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ഥാപനത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി അവൈലബിൾ റിസോഴ്സസിനെ ഫലപ്രദമായി യൂട്ടിലൈസ് ചെയ്യുന്നതിനെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഫീച്ചേഴ്സ് ഓഫ് മാനേജ്മെൻറ്റ്. ഫസ്റ്റ് പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്സ്. ഒരു ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് മെയിൻ എയിം. ഒരു മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനം മുഴുവനും ഈ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും. ഒരു ഗോൾ ഇല്ലാതെ മാനേജ്മെൻറ്റ് പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മാനേജ്മെൻറ്റ് ഈസ് എ ഗോൾ ഓറിയൻറ്റഡ് പ്രോസസ്സ് എന്ന് പറയുന്നത്. സെക്കൻഡ് പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഈസ് പെർവേസീവ്. മാനേജ്മെൻറ്റ് എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രതിഭാസമാണ്. എല്ലാ ടൈപ്പ് ഓഫ് ഓർഗനൈസേഷനും ഇത് ആപ്ലിക്കബിൾ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്സ്. മാനേജ്മെൻറ്റ് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇറ്റ്സ് നെവർ എൻഡിങ്. ദ പ്രോസസ് ഓഫ് മാനേജ്മെൻറ്റ് ഇൻവോൾവ്സ് പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ്, ഡയറക്റ്റിംഗ് ആൻഡ് കൺട്രോളിങ്. ഫോർത്ത് പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഈസ് എ ഗ്രൂപ്പ് ആക്ടിവിറ്റി. മാനേജ്മെൻറ്റ് ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. അതിൽ എല്ലാ ഇൻഡിവിജ്വൽസും ഒരു കോമൺ ഗോളിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. നെക്സ്റ്റ് പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഈസ് എ ഡൈനാമിക് ഫങ്ഷൻ. എൻവിറോൺമെൻറ്റ് ചേഞ്ചസിനനുസരിച്ച് മാനേജ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ വേണ്ടിടത്തെല്ലാം ഒബ്ജക്റ്റീവ്സിനെ ചേഞ്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് പോയിൻ്റ്, മാനേജ്മെൻറ്റ് ഈസ് ഇൻടാഞ്ചിബിൾ. മാനേജ്മെൻറ്റ് ഇൻടാഞ്ചിബിളാണ്. നമുക്ക് മാനേജ്മെൻറ്റിനെ കാണാൻ സാധിക്കില്ല. എന്നാൽ ഒരു ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അതിനെ ഫീൽ ചെയ്യാൻ സാധിക്കും. ഒരു ഓർഗനൈസേഷനിലുള്ള ചിട്ട അല്ലെങ്കിൽ അച്ചടക്കം, എംപ്ലോയീസിൻ്റെ നല്ല പ്രവർത്തനം, നല്ലൊരു അന്തരീക്ഷം തുടങ്ങിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഓർഗനൈസേഷനിൽ മാനേജ്മെൻറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാനേജ്മെൻറ്റ് ഈസ് മൾട്ടി ഡയമെൻഷണൽ. മാനേജ്മെൻറ്റിൽ 3 ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. മാനേജ്മെൻറ്റ് ഓഫ് വർക്ക്, മാനേജ്മെൻറ്റ് ഓഫ് പീപ്പിൾ ആൻഡ് മാനേജ്മെൻറ്റ് ഓഫ് ഓപ്പറേഷൻ. നേച്ചർ ഓഫ് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റിനെ നമുക്ക് ആർട്ട്, സയൻസ് ആൻഡ് പ്രൊഫഷൻ എന്നീ 3 രീതിയിൽ പറയാൻ സാധിക്കും. മാനേജ്മെൻറ്റ് ആസ് ആൻ ആർട്ട്. ഒരു നിശ്ചിത ലക്ഷ്യം നേടാൻ ആർജിത ജ്ഞാനത്തെ ഉപയോഗിക്കുന്നതിനാണ് കല എന്ന് പറയുന്നത്. ഫീച്ചേഴ്സ് ഓഫ് ആർട്ട്: സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ്, പേഴ്സണലൈസ്ഡ് ആപ്ലിക്കേഷൻ, പെർഫെക്ഷൻ ത്രൂ പ്രാക്ടീസ്. ആർട്ടിൻ്റെ ഈ ഫീച്ചേഴ്സ് എല്ലാം മാനേജ്മെൻറ്റിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് മാനേജ്മെൻറ്റ് ഈസ് ആൻ ആർട്ട് എന്ന് പറയുന്നു. മാനേജ്മെൻറ്റ് ആസ് എ സയൻസ്. ഒബ്സർവേഷനും പ്രാക്ടിക്കലിൻ്റെയും ഫലമായി കിട്ടുന്ന സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് ആണ് സയൻസ്. സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ്, പ്രിൻസിപ്പിൾസ് ബേസ്ഡ് എക്സ്പെരിമെൻറ്റേഷൻ, യൂണിവേഴ്സൽ ആപ്ലിക്കബിലിറ്റി, ഇതെല്ലാമാണ് സയൻസിൻ്റെ ഫീച്ചേഴ്സ്. സയൻസിൻ്റെ എല്ലാ ഫീച്ചേഴ്സും മാനേജ്മെൻറ്റിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് മാനേജ്മെൻറ്റിനെ ഒരു പ്യുവർ സയൻസ് എന്ന് പറയാൻ സാധിക്കില്ല. ഇതൊരു സോഷ്യൽ സയൻസ് ആണ്. ബിക്കോസ് ഇറ്റ് ഈസ് റിലേറ്റഡ് ടു പീപ്പിൾ. മാനേജ്മെൻറ്റ് ആസ് എ പ്രൊഫഷൻ. പ്രൊഫഷൻ എന്ന് പറയുന്നത് ഒരു ഒക്യുപ്പേഷനെയാണ്. സ്പെഷ്യലൈസ്ഡ് നോളജും ട്രെയിനിങ്ങും സ്കില്ലും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഒരു പ്രൊഫഷൻ. പ്രൊഫഷൻ്റെ ഫീച്ചേഴ്സ്: വെൽ ഡിഫൈൻഡ് ബോഡി ഓഫ് നോളജ്, ഫോർമൽ ട്രെയിനിങ്, റെസ്ട്രിക്റ്റഡ് എൻട്രി, പ്രൊഫഷണൽ അസോസിയേഷൻ, കോഡ് ഓഫ് കണ്ടക്റ്റ്. ഈ എല്ലാ ഫീച്ചേഴ്സും മാനേജ്മെൻറ്റിൽ വരുന്നില്ല. എന്നാൽ വരും കാലങ്ങളിൽ ഈ ഫീച്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് മാനേജ്മെൻറ്റ് ഒരു പ്രൊഫഷൻ എന്ന നിലയിലേക്ക് മാറുന്നതാണ്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ്. ടോപ്പ് ലെവൽ ടു ബോട്ടം ലെവൽ, ഈ പൊസിഷനിലുള്ള ഒരു ഹൈറാർക്കി ഓഫ് മാനേജ്മെൻറ്റിനെയാണ് ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. മുകളിൽ നിന്ന് തുടങ്ങി താഴോട്ടേക്ക്. ലെവൽസ് ഓഫ് മാനേജ്മെൻറ്റിനെ 3 ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്: ടോപ്പ് ലെവൽ, മിഡിൽ ലെവൽ ആൻഡ് ലോവർ ലെവൽ. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ്.
ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് മാനേജിങ് ഡയറക്ടേഴ്സ്, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, CEO, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സ്. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ ഒബ്ജക്റ്റീവ് ഡിറ്റർമൈൻ ചെയ്യുക, ലക്ഷ്യം നേടുന്നതിനായിട്ടുള്ള പ്ലാൻസ്, പോളിസീസ് തയ്യാറാക്കുക, ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആക്ടിവിറ്റീസ് ഏകോപിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക, ഗവൺമെൻറ്, വർക്കേഴ്സ്, ഓർഗനൈസേഷന്, അതർ ഔട്ട്സൈഡ് പാർട്ട്നേഴ്സൊക്കെ ആയിട്ടുള്ള ബന്ധം നിലനിർത്തുന്നു, ആക്ടിവിറ്റീസ് തുടരുന്നതിന് വേണ്ടിയുള്ള ഫിനാൻസും അതർ റിസോഴ്സസും കൂട്ടിച്ചേർക്കുന്നു. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ്. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് ഇൻക്ലൂഡ് ചെയ്യുന്നത് ഡിപ്പാർട്ട്മെൻറ്റൽ ഹെഡ്സ് ആണ്, പ്രൊഡക്ഷൻ മാനേജർ, പർച്ചേസ് മാനേജർ. ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റിനെയും ലോവർ ലെവൽ മാനേജ്മെൻറ്റിനെയും ലിങ്ക് ചെയ്യിക്കുന്നത് ഈ മിഡിൽ ലെവൽ മാനേജ്മെൻറ്റ് ആണ്. മിഡിൽ ലെവൽ മാനേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് എടുക്കുന്ന തീരുമാനങ്ങളും നയങ്ങളും നടപ്പിലാക്കുക, ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ട എംപ്ലോയീസിനെ സെലക്ട് ചെയ്യുകയും അപ്പോയിൻമെൻറ്റ് ചെയ്യുകയും ചെയ്യുക, ഡിപ്പാർട്ട്മെൻറ്റ് ഡിസിഷൻസ് എടുക്കുക, ടോപ്പ് മാനേജ്മെൻറ്റും ലോവർ ലെവൽ മാനേജ്മെൻറ്റ് തമ്മിലൊരു കണ്ണിയായിട്ട് പ്രവർത്തിക്കുക, പിന്നെ എംപ്ലോയീസിനെ മോട്ടിവേറ്റ് ചെയ്യുക, താഴത്തെ നിലയിലേക്ക് നിർദ്ദേശങ്ങൾ കൈമാറുക, പാസ് ചെയ്യുക. സ്ഥാപനത്തിൻ്റെ മൊത്തത്തിലുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ലോവർ ലെവൽ മാനേജ്മെൻറ്റിനെ നയിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുക. ലോവർ ലെവൽ മാനേജ്മെൻറ്റ്. ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് സൂപ്പർവൈസേഴ്സ്, ഫോർമാൻ, ഇൻസ്പെക്ടേഴ്സൊക്കെയാണ്. ലോവർ ലെവൽ മാനേജ്മെൻ്റ് ആണ് ഈ വർക്കേഴ്സായിട്ട് ഡയറക്റ്റ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. മിഡിൽ ലെവൽ മാനേജേഴ്സിൻ്റെയും വർക്കേഴ്സിൻ്റെയും ഇടയിലൊരു ലിങ്ക് ആയിട്ടാണ് ഈ ലോവർ ലെവൽ മാനേജ്മെൻറ്റ് ആക്ട് ചെയ്യുന്നത്. ഫങ്ഷൻസ് ഓഫ് ലോവർ ലെവൽ മാനേജ്മെൻറ്റിൽ വരുന്നത് ഡേ ടു ഡേ ആക്ടിവിറ്റീസൊക്കെ പ്ലാൻ ചെയ്യുക, വർക്കേഴ്സിന് ഡ്യൂട്ടീസ് അസൈൻ ചെയ്ത് കൊടുക്കുക, പിന്നെ വർക്കേഴ്സിൻ്റെ മേൽനോട്ടം വഹിക്കുക, മെറ്റീരിയൽസും മെഷീനറിയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക, പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുക, പിന്നെ ഹയർ അതോറിറ്റീസിലേക്ക് വേണ്ട റിപ്പോർട്ട്സ് പാസ് ചെയ്യുക, പിന്നെ പ്രൊഡക്റ്റിൻ്റെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നു, പിന്നെ വർക്കേഴ്സിൻ്റെ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മിഡിൽ ലെവലിലേക്ക് പാസ് ചെയ്യുന്നു. കോർഡിനേഷൻ. ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ്സ് അച്ചീവ് ചെയ്യാൻ ഓർഗനൈസേഷനിലെ വാരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കൂട്ടിച്ചേർക്കുന്ന പ്രോസസ്സിനെയാണ് കോർഡിനേഷൻ എന്ന് പറയുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റിനും വ്യക്തികൾക്കും ഏൽപ്പിച്ചു കൊടുക്കുന്ന ജോലികൾ കോർഡിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഏകോപിപ്പിക്കേണ്ടത് എല്ലാ തലത്തിലുള്ള മാനേജർമാരുടെയും ചുമതലയാണ്. അതുകൊണ്ടാണ് കോർഡിനേഷനെ മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ എസൻസായി കണക്കാക്കുന്നത്. ഫീച്ചേഴ്സ് ഓഫ് കോർഡിനേഷൻ 4 പോയിൻറ്റ്സ് ആണ് പറഞ്ഞത്. എസൻസ് ഓഫ് മാനേജ്മെൻറ്റ്, കണ്ടിന്യൂസ് പ്രോസസ്സ്, ഗ്രൂപ്പ് എഫേർട്ട്, കോമൺ പർപ്പസ്. എലമെൻറ്റ്സ് ഓഫ് കോർഡിനേഷൻ. ഫസ്റ്റ് പോയിൻറ്റ് ഇൻറ്റഗ്രേഷന്. ഒരു ഓർഗനൈസേഷൻ്റെ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിലെ ആക്ടിവിറ്റീസിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സെക്കൻഡ് പോയിൻറ്റ് ബാലൻസിങ്. അതായത് ഒരു കോമൺ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുന്നതിനായിട്ട് വാരിയസ് ആക്ടിവിറ്റീസിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. ടൈമിങ് പറഞ്ഞാൽ ഒരു പ്രിസ്ക്രൈബ്ഡ് ടൈമിനുള്ളിൽ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ആയോ എന്നൊക്കെ പരിശോധിക്കുക.